എല്ലാവർക്കും ECPSC അക്കാദമിയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇനി വരുന്ന റെയിൽവേ എക്സാമുകളായ NTPC, ഗ്രൂപ്പ് ഡി ലെവൽ 1 തുടങ്ങിയവയിൽ ജനറൽ അവയർനെസ് ഭാഗത്തു നിന്നും ചോദിച്ചേക്കാവുന്ന കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇനിയുള്ള വീഡിയോകൾ ഹോം പേജിലും നോട്ടിഫിക്കേഷൻ ആയും ലഭ്യമാകാനായി എല്ലാവരും സബ്സ്ക്രൈബ് ബട്ടണും അതിന് അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യേണ്ടതാണ്. മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്ന അനുച്ഛേദം ഏത്? 42ാമത് അനുച്ഛേദം. മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്ന അനുച്ഛേദം ഏത്? 42ാമത് അനുച്ഛേദം. മൃതശരീരങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തു ഫോർമാൽഡിഹൈഡ്. മൃതശരീരങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തു ഫോർമാൽഡിഹൈഡ്. പ്രയാഗ് എന്ന നഗരം അലഹബാദ് ദ സിറ്റി ഓഫ് അള്ളാഹ് എന്ന് പുനർനാമകരണം ചെയ്ത മുഗൾ രാജാവ് അക്ബർ. പ്രയാഗ് എന്ന നഗരം അലഹബാദ് ദ സിറ്റി ഓഫ് അള്ളാഹ് എന്ന് പുനർനാമകരണം ചെയ്ത മുഗൾ രാജാവ് അക്ബർ. ഇന്ത്യ ഓഫ് മൈ ഡ്രീംസ് എന്ന പുസ്തകരചയിതാവ് MK ഗാന്ധി. ഇന്ത്യ ഓഫ് മൈ ഡ്രീംസ് എന്ന പുസ്തകരചയിതാവ് MK ഗാന്ധി. ഒരു പോളോ ടീമിൽ എത്ര അംഗങ്ങൾ ഉണ്ടായിരിക്കും? 4. ഒരു പോളോ ടീമിൽ എത്ര അംഗങ്ങൾ ഉണ്ടായിരിക്കും? 4. ഇന്ത്യയിൽ ആദ്യമായി ട്രെയിൻ സർവീസ് നടന്ന വർഷം 1853. റൂട്ട് ബോംബെ ടു താനെ. ഇന്ത്യയിൽ ആദ്യമായി ട്രെയിൻ സർവീസ് നടന്ന വർഷം 1853. റൂട്ട് ബോംബെ ടു താനെ. കൊക്കോ അഥവാ കീലിംഗ് ദ്വീപുകൾ ഏത് രാജ്യത്തിൻ്റെ അധീനതയുള്ള പ്രദേശമാണ്? ഓസ്ട്രേലിയ. കൊക്കോ അഥവാ കീലിംഗ് ദ്വീപുകൾ ഏത് രാജ്യത്തിൻ്റെ അധീനതയിലുള്ള പ്രദേശമാണ്? ഓസ്ട്രേലിയ. എയ്ഡ്സ് വൈറസിനെ കണ്ടെത്തിയ വർഷം ഏത്? 1983. എയ്ഡ്സ് വൈറസിനെ കണ്ടെത്തിയ വർഷം ഏത്? 1983. ഏറ്റവും കുറഞ്ഞ പെർ ക്യാപിറ്റ ഇൻകം ഉള്ള ഇന്ത്യൻ സംസ്ഥാനം ബീഹാർ. ഏറ്റവും കുറഞ്ഞ പെർ ക്യാപിറ്റ ഇൻകം ഉള്ള ഇന്ത്യൻ സംസ്ഥാനം ബീഹാർ. ക്യൂൻസ്ബറി നിയമങ്ങൾ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബോക്സിംഗ്. ക്യൂൻസ്ബറി നിയമങ്ങൾ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബോക്സിംഗ്. പുതുതായി രൂപവൽക്കരിക്കപ്പെട്ട ഈസ്റ്റ് കോസ്റ്റ് റെയിൽവേ സോണിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ഭുവനേശ്വർ. പുതുതായി രൂപവൽക്കരിക്കപ്പെട്ട ഈസ്റ്റ് കോസ്റ്റ് റെയിൽവേ സോണിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ഭുവനേശ്വർ. ബ്രസീലിൻ്റെ ഔദ്യോഗിക ഭാഷ ഏത്? പോർച്ചുഗീസ്. ബ്രസീലിൻ്റെ ഔദ്യോഗിക ഭാഷ ഏത്? പോർച്ചുഗീസ്. ട്രേഡ് യൂണിയൻ നിയമപ്രകാരം ഒരു ട്രേഡ് യൂണിയൻ തുടങ്ങാനും രജിസ്റ്റർ ചെയ്യാനും ചുരുങ്ങിയത് എത്ര തൊഴിലാളികൾ വേണം? 7. ട്രേഡ് യൂണിയൻ നിയമപ്രകാരം ഒരു ട്രേഡ് യൂണിയൻ തുടങ്ങാനും രജിസ്റ്റർ ചെയ്യാനും ചുരുങ്ങിയത് എത്ര തൊഴിലാളികൾ വേണം? 7. മനുഷ്യ ശരീരത്തിൽ വിറ്റാമിൻ എ ശേഖരിച്ച് വയ്ക്കപ്പെടുന്നതെവിടെ? കരൾ.
മനുഷ്യ ശരീരത്തിൽ വിറ്റാമിൻ എ ശേഖരിച്ച് വയ്ക്കപ്പെടുന്നതെവിടെ? കരൾ. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ അഥവാ ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം എവിടെയാണ്? ജനീവ, സ്വിറ്റ്സർലാൻഡ്. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ അഥവാ ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം എവിടെയാണ്? ജനീവ, സ്വിറ്റ്സർലാൻഡ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദൂരം സഞ്ചരിക്കുന്ന ട്രെയിൻ വിവേക് എക്സ്പ്രസ്. റൂട്ട് കന്യാകുമാരി ടു ദിബ്രുഗഡ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദൂരം സഞ്ചരിക്കുന്ന ട്രെയിൻ വിവേക് എക്സ്പ്രസ്. റൂട്ട് കന്യാകുമാരി ടു ദിബ്രുഗഡ്. ലിറ്റ്മസ് ലഭിക്കുന്നത് എവിടെ നിന്നാണ്? ലൈക്കൺ. ലിറ്റ്മസ് ലഭിക്കുന്നത് എവിടെ നിന്നാണ്? ലൈക്കൺ. ഇന്ത്യയിലെ തദ്ദേശ സ്വയംഭരണത്തിൻ്റെ പിതാവ് എന്ന് വിളിക്കപ്പെടുന്ന ബ്രിട്ടീഷ് വൈസ്രോയി ആര്? റിപ്പൺ പ്രഭു. ഇന്ത്യയിലെ തദ്ദേശ സ്വയംഭരണത്തിൻ്റെ പിതാവ് എന്ന് വിളിക്കപ്പെടുന്ന ബ്രിട്ടീഷ് വൈസ്രോയി ആര്? റിപ്പൺ പ്രഭു. ഷാഡോ ലൈൻസ് എന്ന നോവൽ രചിച്ചത് അമിതാവ് ഘോഷ്. ഷാഡോ ലൈൻസ് എന്ന നോവൽ രചിച്ചത് അമിതാവ് ഘോഷ്. അസോസിയേറ്റ് സ്റ്റേറ്റ് പദവിയുണ്ടായിരുന്ന ഇന്ത്യൻ സംസ്ഥാനം സിക്കിം. അസോസിയേറ്റ് സ്റ്റേറ്റ് പദവിയുണ്ടായിരുന്ന ഇന്ത്യൻ സംസ്ഥാനം സിക്കിം. പ്രകാശത്തേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുന്നതായി കരുതപ്പെടുന്ന ടാക്കിയോൺ എന്ന കണത്തെപ്പറ്റി പ്രവചിച്ചതാര്? ECG സുദർശൻ. പ്രകാശത്തേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുന്നതായി കരുതപ്പെടുന്ന ടാക്കിയോൺ എന്ന കണത്തെ പറ്റി പ്രവചിച്ചതാര്? ECG സുദർശൻ. ഉച്ചഭക്ഷണ പദ്ധതിക്ക് ഇന്ത്യയിൽ തുടക്കം കുറിച്ച സംസ്ഥാനം തമിഴ്നാട്. ഉച്ചഭക്ഷണ പദ്ധതിക്ക് ഇന്ത്യയിൽ തുടക്കം കുറിച്ച സംസ്ഥാനം തമിഴ്നാട്. പരിസ്ഥിതി നോബൽ എന്നറിയപ്പെടുന്ന പുരസ്കാരം ഗോൾഡ് മാൻ. പരിസ്ഥിതി നോബൽ എന്നറിയപ്പെടുന്ന പുരസ്കാരം ഗോൾഡ് മാൻ. പത്രസ്വാതന്ത്ര്യം ഉറപ്പാക്കുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ 19. പത്രസ്വാതന്ത്ര്യം ഉറപ്പാക്കുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ 19. നോട്ട അഥവാ നൺ ഓഫ് ദ എബവ് നിലവിൽ വന്ന വർഷം 2013. നോട്ട അഥവാ നൺ ഓഫ് ദ എബവ് നിലവിൽ വന്ന വർഷം 2013. ഇമെയിലിൽ കാണുന്ന BCCയുടെ അർത്ഥം എന്താണ്? ബ്ലൈൻഡ് കാർബൺ കോപ്പി. ഇമെയിലിൽ കാണുന്ന BCCയുടെ അർത്ഥം എന്താണ്? ബ്ലൈൻഡ് കാർബൺ കോപ്പി.